നമസ്കാരം, അനസ് ടിപ്സ് ആൻഡ് വ്ലോഗ്സ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്ന എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സിന് വേണ്ടിയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ 3 പ്രാവശ്യത്തിൽ കൂടുതൽ കോപ്പറേറ്റ് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആകും. ട്രോൾ വീഡിയോസും കോമഡി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബേഴ്സിന് സൗണ്ട് എഫക്ട്സ് അത്യാവശ്യമാണ്. എന്നാൽ സൗണ്ട് എഫക്ട്സ് കോപ്പറേറ്റ് ഉള്ളതാണോ കോപ്പറേറ്റ് ഇല്ലാത്തതാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്നാൽ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്നത് 30ഓളം സൗണ്ട് എഫക്ട്സുകളാണ്. കോപ്പറേറ്റ് ഇല്ലാത്ത സൗണ്ട് എഫക്ട്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പരിചയപ്പെടുന്നത്. പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ വളരെ പ്രയോജനമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, അവരിലേക്ക് എത്തിക്കണം. അപ്പം നമുക്ക് ഏതൊക്കെയാണ് ആ സൗണ്ട് എഫക്ട്സ് എന്നുള്ളത് പരിചയപ്പെടാം. ഒരിക്കൽ കൂടെ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Oh no! Hey! It's the motherfucking Eagle Double G. Snoop Dogg! Umre sari Bang. Pada sa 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 ga pada pada pada